ഹായ് കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയല്ലേ? ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് ആനയും കുഞ്ഞിക്കിളിയും. എന്താ? ആനയും കുഞ്ഞിക്കിളിയും. ഒരു കാട്ടിലെ ഒരു ആനയുണ്ടായിരുന്നു. ആനയെന്ന് പറഞ്ഞാൽ പോരാ, വമ്പനാന, കൊമ്പനാന. വലിയ കൊമ്പനായതുകൊണ്ട് തന്നെ അവൻ ഭയങ്കര അഹങ്കാരിയായിരുന്നു. അവൻ എല്ലാ ജീവികളെയും ഉപദ്രവിക്കും. കാരണം അവനോളം വലുപ്പം കാട്ടിൽ ആർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വല്ലാത്ത അഹങ്കാരമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ കൊമ്പൻ എന്ത് ചെയ്തു എന്നാ? കൊമ്പൻ ഒരു തടാകത്തിലേക്ക് വെള്ളം കുടിക്കാൻ വന്നു. ആ തടാകത്തിൻ്റെ അടുത്ത് ഒരു വലിയ മരമുണ്ടായിരുന്നു. ആ മരത്തിൽ ഒരാൺകിളിയും പെൺകിളിയും ഉണ്ടായിരുന്നു. ഈ പെൺകിളി മുട്ടയിട്ട് അടയിരിക്കുകയായിരുന്നു. എന്ത് രസമായിരിക്കില്ലേ കാണാൻ? കൊത്തിയാവുന്നു. ആ കിളികളെ കണ്ടപ്പോൾ കൊമ്പൻ ആ കൊമ്പ് പിടിച്ച് ആ മരത്തിൻ്റെ ചില്ല പിടിച്ച് കുലുക്കി ആ പക്ഷിക്കൂട് താഴെ ഇടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ആൺകിളിയും പെൺകിളിയും പറഞ്ഞു, അയ്യോ കൊമ്പാ, ദയവ് ചെയ്തിട്ട് ഈ കൊമ്പ് പിടിച്ച് കുലുക്കല്ലേ, ഞങ്ങളുടെ കൂട് താഴെ വീണു പോവും. ഈ മുട്ടയെല്ലാം പൊട്ടും, പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. കുലുക്കല്ലേ കൊമ്പാ, പ്ലീസ് കുലുക്കല്ലേ. അത് പറയും തോറും കൊമ്പന് വല്ലാത്ത അഹങ്കാരം. കൊമ്പൻ ആ കൊമ്പ് പിടിച്ച് കുലുക്കി പക്ഷിക്കൂട് താഴെ വീണു. മുട്ടയെല്ലാം പൊട്ടി. കിളികൾക്ക് വല്ലാത്ത സങ്കടമായി. അവർ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ആ സമയത്ത് അവരുടെ കൂട്ടുകാരിയായ മരംകൊത്തി വന്നു. മരംകൊത്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? എന്താ രണ്ടുപേരും കൂടിയിരുന്ന് കരയുന്നേ? എന്ത് സംഭവിച്ചു? അപ്പോൾ അവരുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കൊമ്പൻ്റെ അഹങ്കാരത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ മരംകൊത്തി കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, വീണ കൊതുക്. എന്താ? വീണ കൊതുകാണ് അവളുടെ കൂട്ടുകാരി. ആരുടെ? മരംകൊത്തിയുടെ കൂട്ടുകാരി. നമുക്ക് അവളെ ഒന്ന് പോയി കാണാം. അവള് ഭയങ്കര ബുദ്ധിമതിയാണ്. നമുക്ക് ഈ കൊമ്പനെ ഒരു പാഠം പഠിപ്പിക്കണം. അവൻ വലിയ കേവനാന്ന് അവൻ്റെ ഒരു വിചാരം. ഒന്ന് ശരിയാക്കി കൊടുക്കണം എന്നവർ തീരുമാനിച്ചു. അവർ കൊതുകിനെ കാണാൻ പോയി. കൊതുക് കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ആനയോടല്ലേ നമ്മൾ പൊരുതാൻ പോകുന്നത്, നന്നായി ചിന്തിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, ഒരു തവളയമ്മാവൻ. നമുക്ക് അവനെ ഒന്ന് പോയി കാണാം. അവൻ എന്തെങ്കിലും ഒരു ബുദ്ധി നമുക്ക് പറഞ്ഞു തരാതിരിക്കില്ല. അങ്ങനെ അവരെല്ലാവരും കൂടി തവളയെ കാണാൻ പോയി. കൂട്ടുകാർക്ക് മനസ്സിലായോ? അപ്പോൾ ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? പെൺകിളി, അതിൻ്റെ ആൺകിളി, മരംകൊത്തി, കൊതുക്. ഇവർ 4 പേരും കൂടിയാണ് തവളയമ്മാവനെ കാണാൻ പോയത്. ഈ ഉണ്ടായ കാര്യങ്ങളെല്ലാം അവർ വിവരിച്ചു. അപ്പോൾ തവളയമ്മാവൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളത് ഏറ്റെടുത്ത ജോലികൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്താൽ ഈ കൊമ്പൻ്റെ തല നമുക്ക് തകർക്കാൻ പറ്റും. എല്ലാവർക്കും ഉത്സാഹമായി. ആ ഒരു പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തു. അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ ഡ്യൂട്ടി ആർക്കായിരുന്നെന്നോ? നമ്മുടെ വീണക്കൊതുകിനായിരുന്നു. ആർക്കാ? വീണക്കൊതുകിനെ. കൊതുക് ആന നിൽക്കുന്നിടത്ത് ചെന്ന് ആനയുടെ ചെവിയിൽ ഇങ്ങനെ പാട്ട് പാടാൻ തുടങ്ങി. കൊതുകിൻ്റെ പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടില്ലേ കൂട്ടുകാരെ? എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? കൊതുകിൻ്റെ പാട്ട് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ആനയ്ക്കത് വലിയ ഇഷ്ടമായി. ആന ചെവിയാട്ടി മെല്ലുറക്കത്തിലേക്ക് പോകാൻ തുടങ്ങി. കണ്ണടച്ചു. ആ സമയത്ത് മരംകൊത്തി ചെന്നിട്ട്, മരംകൊത്തിയുടെ കൊക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ തെങ്ങുമ്മയൊക്കെ കൊത്തി കൊത്തി ഓട്ടയാക്കുന്നത്? മരംകൊത്തി ചെന്നിട്ട് ആനയുടെ കണ്ണിലങ്ങോട്ട് ആഞ്ഞു കൊത്തി 2 കണ്ണും പറിച്ചെടുത്തു. പാവായിട്ടോ കൊമ്പൻ, പച്ചപ്പാവായി നമ്മുടെ കൊമ്പൻ. കണ്ണ് 2 കാണാനില്ല. നിൽക്കുന്ന നിൽക്കാൻ തുടങ്ങി. ദാഹവും വിശപ്പും ഒക്കെയായി. അപ്പോൾ നമ്മുടെ തവളയമ്മാവൻ എന്ത് ചെയ്തു എന്നാ? അടുത്തുള്ളൊരു പൊട്ടക്കിണറുണ്ട്, അതിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി. മഴക്കാലത്തൊക്കെ തവള കരയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ കൂട്ടുകാരെ? പെക്രോം പെക്രോം. എന്ത് രസമല്ലേ കേൾക്കാൻ. തവള കരയാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ആന വിചാരിച്ചു, ഇവിടെ അടുത്ത് എവിടെയോ വെള്ളമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആന എങ്ങനെ നടക്കാൻ തുടങ്ങി.
കണ്ണ് കാണാത്ത ആനയല്ലേ, അത് ചെന്ന് ആ കിണറ്റിൽ അങ്ങടാ വീണു. കിണറ്റിൽ വീണപ്പോൾ തല പൊളിഞ്ഞു, ചാവാറായി. ആ നേരത്ത് നമ്മുടെ കുഞ്ഞിക്കിളികൾ വന്നിട്ട് പറഞ്ഞേ, അതെ നീ ഞങ്ങളോട് കാണിച്ചേനെ, ഞങ്ങൾ നിന്നോട് കാണിച്ച പ്രതികാരം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞു. കേട്ടോ കൂട്ടുകാരെ കഥ? നമ്മൾ ആരോടും പ്രതികാരം ചെയ്യാൻ പാടില്ല കേട്ടോ. പ്രതികാരം നല്ലതല്ല, പക്ഷേ നമ്മൾ ആരെയും കൊച്ചാക്കാൻ പാടില്ല എന്നൊരു ഗുണപാഠമുണ്ട് ഇതിൽ. കാരണം കുഞ്ഞിക്കിളികളെ ആന ഒട്ടും വില കൽപ്പിച്ചില്ല. കുഞ്ഞിക്കിളികളല്ലേ, അവരെ മൈൻഡ് ചെയ്തില്ല. അത് ഒരു ശരിയായ കാര്യമല്ല. അതിപ്പോൾ നമ്മളെല്ലാവർക്കും അവരുടേതായ ഒരു സ്ഥാനം കൊടുക്കണം, എല്ലാവർക്കും ഒരു വില കൽപ്പിക്കണം. കുഞ്ഞിക്കിളികളെ പുച്ഛിച്ച് തള്ളിയ പോലെ നമ്മൾ ആരെയും പുച്ഛിച്ച് തള്ളാൻ പാടില്ല. പിന്നെന്താ, എല്ലാവരും ഒത്തുപിടിച്ചപ്പോൾ എത്ര വലിയ ശത്രുവിനെ അവർക്ക് തറ പറ്റിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഐക്യമത്യം മഹാബലം, അങ്ങനെയും ഒരു ഗുണപാഠമുണ്ട്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? എന്നാൽ നമുക്ക് കടങ്കഥ കേട്ടാലോ? ആദ്യത്തെ കേട്ടോളൂ. വെള്ളത്തിൽ ജനിച്ചു, വായുവിൽ വളർന്നു. ഉത്തരം ആരാണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ ഈ കഥയിലെ ഒരു കഥാപാത്രമാണത്. പറയട്ടെ, കൊതുക്. അടുത്തത് കേട്ടാലോ. വീശി വീശി നടക്കുന്നു, ചൂട്ട് മിന്നിച്ച് നടക്കുന്നു, ചങ്ങലേറ്റ് നടക്കുന്നു. ഇതും ഈ കഥയിലെ ഒരു കഥാപാത്രത്തെ കുറിച്ചുള്ളതാണ്. പറയട്ടെ, ആന. അടുത്തതും കേട്ടാലോ. വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ. ഇതും ഇതിലെ ഒരു ബുദ്ധിമതിയായ കഥാപാത്രത്തെ കുറിച്ചാണ്. ആരാണെന്ന് പറയട്ടെ, തവള. ഈ കഥയും കടങ്കഥയും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മറക്കാതെ എൻ്റെ കളിക്കുടുക്ക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അടുത്ത പുതുപുത്തൻ കഥയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.